ആറ്റിങ്ങലിലെ ഇരട്ട ഡോക്ടർ പെൺകുട്ടികൾ മാട്രിമോണി വഴി കണ്ടുമുട്ടി. കാത്തിരിപ്പിനൊടുവിൽ വിവാഹവും. പക്ഷേ താലികെട്ട് കഴിഞ്ഞ് യാത്രയാകവെ ചേട്ടന് പെണ്ണുമാറി. മലയാളികളെ ഏറെ പൊട്ടിച്ചിരിപ്പിച്ച ആ വൈറൽ വീഡിയോയ്ക്ക് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. എങ്ങനെയാണ് ആ വൈറൽ കല്യാണം നടന്നതെന്നും ആരൊക്കെയാണ് ആ വധൂവരന്മാരെന്നും അറിയാം. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നടന്ന ഇരട്ടകളുടെ കല്യാണശേഷം സംഭവിച്ച രസകരമായ സംഭവങ്ങളാണ് വൈറലായ വീഡിയോയിലുള്ളത്. വരന്മാർ ഇരട്ടകളായ ശരത്തും സുജിത്തും. അവർ വിവാഹം കഴിച്ചതും ഇരട്ടകളായ ശ്രീലക്ഷ്മിയെയും ശ്രീവിദ്യയെയും. വിവാഹശേഷം വരന്റെ വീട്ടിലേക്ക് പോകാൻ നേരം ശരത്ത് കൈപിടിച്ചു കൊണ്ടുപോകാൻ നോക്കുന്നത് സുജിത്ത് താലി കെട്ടിയ പെൺകുട്ടിയെയാണ്. ആ കുട്ടി അത് പറയുന്നതും വീഡിയോയിൽ കാണാം. അനീഷ് എന്ന ക്യാമറാമാൻ പകർത്തിയ ദൃശ്യമാണ് സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തി വൈറലാകുന്നത്. രൂപത്തിലും ഭാവത്തിലുമെല്ലാം ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും കല്യാണത്തിന് ഒരുങ്ങിയെത്തിയപ്പോൾ സംഭവിച്ച ഒരബദ്ധമാണ് ചേട്ടന് ഭാര്യയെ മാറിപ്പോകാൻ കാരണമായത്. പിന്നാലെ അത് കൃത്യമായി ക്യാമറാമാൻ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ടതോടെ സംഭവം വൈറലാവുകയും ചെയ്തു. മുഖത്തെ മറുകാണ് ശ്രീലക്ഷ്മിയെയും ശ്രീവിദ്യയെയും തിരിച്ചറിയാനുള്ള ഏക മാർഗം. എന്നാൽ മേക്കപ്പ് ചെയ്തപ്പോൾ മറുക് കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് ശരത്തിന് പെണ്ണിനെ മാറിപ്പോകാൻ ഇടയാക്കിയത്. ജനിച്ച നാൾ മുതൽ ശ്രീലക്ഷ്മിയും ശ്രീവിദ്യയും എല്ലാത്തിനും ഒരുമിച്ചാണ്. രണ്ടുപേരും ഒരുപോലെ പഠിച്ച് ഡോക്ടറുമായി. ശരത്തും സുജിത്തും അങ്ങനെ തന്നെ. ഇരുവരും ക്ലിനിക് റിസർച്ചാണ് ചെയ്യുന്നത്. ഒരാൾ നാട്ടിലും മറ്റേയാൾ വിദേശത്തും. വിവാഹം ചെയ്യുകയാണെങ്കിൽ ഇരട്ടകളെ തന്നെ വിവാഹം ചെയ്യാമെന്നും ഒരു വീട്ടിലേക്ക് തന്നെ പോകാമെന്നും ശ്രീലക്ഷ്മിയും ശ്രീവിദ്യയും നേരത്തെ തന്നെ ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. അങ്ങനെയാണ് ഇരുവരും ഇരട്ടകളുടെ മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തത്. ശരത്തിന്റെയും സുജിത്തിന്റെയും വിവാഹോലോചന ഇരുവർക്കും എത്തിയതും ഇതുവഴി തന്നെ. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാം വീട്ടുകാർ പറഞ്ഞുറപ്പിച്ചു. മൂത്തയാൾക്ക് മൂത്ത പെൺകുട്ടി, ഇളയാൾക്ക് ഇളയവൾ എന്നിങ്ങനെയായിരുന്നു തീരുമാനം. ഇരട്ടകളുടെ കല്യാണ വീഡിയോകളും വാർത്തകളും നാം നിരവധി തവണ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെയുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഈ കല്യാണ വീഡിയോ കണ്ട് ചിരിക്കാത്ത മലയാളികളുണ്ടാവില്ല.